ഹലോ, ഞങ്ങൾ ആദ്യത്തെ ക്യാമ്പിംഗ് ട്രിപ്പ് പോവുകയാണ്. ഇവിടെ ഡാർലിംഗ്ടൺ പ്രൊവിൻഷ്യൽ പാർക്ക് എന്ന് പറഞ്ഞ പാർക്കുണ്ട്. കാർലിംഗ്ടൺ അടുത്തായിട്ടാണ്. ഒരു 1.5 hours ഉണ്ട് GTA ഏരിയയിൽ നിന്ന്. ആദ്യമായിട്ടാണ് ക്യാമ്പിംഗ് ചെയ്യുന്നത്. സോ കുറച്ച് ഗിയറൊക്കെ മേടിച്ചിട്ടുണ്ട്. എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് അറിയില്ല. എനിവേ ആൻഡ് വിൽ എൻജോയ് അല്ലേ? അതെ. നമ്മൾ ബുക്ക് ചെയ്ത സൈറ്റിൽ ഫയർ പിറ്റ് ഉണ്ടായില്ല. അപ്പോൾ പാർക്ക് വാർഡനെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ആൾ വന്ന് എല്ലാം ശരിയാക്കി തന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് ഒരു ചെറിയ വോക്കിന് പോയി. അവിടെ കുറേ വ്യൂ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ സിറ്റീനോട് നല്ല അടുത്താണെങ്കിൽ കൂടി കുറേ മരങ്ങളും എല്ലാമായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത് തന്നെ ബീച്ചുണ്ട്. നമുക്ക് ഒരു അവർ അലോട്ട് ചെയ്ത പോയിന്റിൽ നമുക്ക് വേണമെങ്കിൽ സ്വിം ചെയ്യാം, അല്ലെങ്കിൽ ചുമ്മാ അവിടെ പോയി നിന്ന് കാണുകയൊക്കെ ചെയ്യാം. നമ്മൾ ബീച്ചൊക്കെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സൈറ്റിൽ വന്ന് നമ്മൾ ഫയർ സ്റ്റാർട്ട് ചെയ്യാനും ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തു. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമൊന്നും ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഫയർ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളതെല്ലാം ഫിഗർ ഔട്ട് ചെയ്തു. അഡ്വിലിന്റെ പാത്രത്തിന് എന്താണ് പഞ്ചസാര കൊണ്ടുവന്നിരിക്കുന്നത്? അങ്ങനെ ഫസ്റ്റ് കാപ്പി കപ്പോട്. ആണോ? കരിഞ്ഞല്ല? ഞാൻ കഴിഞ്ഞതായി. റോസ്റ്റഡ് മാർഷ്മെല്ലോ ഇതിനകത്തുണ്ട്. കുറച്ച് രാത്രിയായപ്പോൾ നല്ല കോസി വെതറായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ചെറിയ ഡിന്നറൊക്കെ കഴിച്ചു. ക്യാമ്പ് ഫയറിൻ്റെ അടുത്തിരുന്ന് കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കാർ ക്യാമ്പിങ് ചെയ്യാനായിട്ട് നമ്മൾ ബെഡ് ഇൻഫ്ലേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ ഇങ്ങനെ ഒരു നല്ലൊരു ഉറക്കവും ഉറങ്ങി. പുറത്തൊരു ചെറിയ കോടമഞ്ഞ് പോലെ ഉണ്ട് ഇപ്പോൾ. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. നിങ്ങൾക്ക് കാണായിരിക്കും നമ്മളുടെ അപ്പുറത്തും ടെൻ്റ് ഇരിക്കണേ. അടുത്ത ക്യാമ്പ് സൈറ്റാണത്. നമ്മൾ സ്പ്രിങ്ങിൽ പോയതുകൊണ്ട് അധികം ലീവ്സ് ഒന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈവസിയുടെ ഇഷ്യൂ ഉണ്ടായിരുന്നു.
ബാക്കി വലിയ പ്രശ്നം ഉണ്ടായില്ല. ഗാർലിക് നമ്മൾ എടുത്തില്ലേ? ഞാൻ ഒരു തക്കാളി നട്ടപ്പറ വെയിലത്ത് സെറ്റാട്ടോ. ഞാനിവിടെ നിന്നൊരു പൂവും ഒരു കായയും എടുത്തിട്ടുണ്ട് ഓർമ്മയ്ക്കായിട്ട്, എൻ്റെ പുസ്തകത്തിൽ വെക്കാനായിട്ട്.